നമസ്കാരം. അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഇന്നത്തോടെ പൂർത്തിയാകും. തെലങ്കാനയിലെ 119 നിയോജക മണ്ഡലങ്ങളിലേക്കുള്ള ഇലക്ഷനാണ് ഇന്ന് അവസാനമായി നടക്കാൻ പോകുന്നത്. നേരത്തെ മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് ആദ്യം നടന്നു, മിസോറാം അതേപോലെ രാജസ്ഥാൻ കഴിഞ്ഞു, ഇന്ന് തെലങ്കാനയിൽ നടക്കുകയാണ്. തെലങ്കാനയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ചന്ദ്രശേഖർ റാവുവിൻ്റെ നേതൃത്വമുള്ള BRS എന്ന് പറഞ്ഞ സംഘടനയാണ് അവിടെ ഭരിക്കുന്നത്. അത് കഴിഞ്ഞ കുറേ കാലമായി ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് പോരാടി വിജയം നേടിയിട്ടുള്ള സംഘടനയാണ് ചന്ദ്രശേഖർ റാവു. തെലങ്കാന സംസ്ഥാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി പ്രക്ഷോഭമുണ്ടാക്കുകയും കോൺഗ്രസിൽ നിന്ന് ഭരണം തട്ടിയെടുക്കുകയും ചെയ്തിട്ടുള്ള പാർട്ടിയാണ് BRS, ചന്ദ്രശേഖർ റാവുവിൻ്റെ നേതൃത്വത്തിലുള്ള പാർട്ടി. 119 സീറ്റുകളാണ് തെലങ്കാനയിലുള്ളത്. അവിടെ പ്രധാനമായിട്ട് കോൺഗ്രസും അതേപോലെ BRS തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് നടക്കുന്നത്. കൂടാതെ OYC പാർട്ടിയുണ്ട്, അതേപോലെ BJP ഉണ്ട്, അതേപോലെ CPM പേരിനുണ്ട്, CPI ഉണ്ട്. CPI കോൺഗ്രസിൻ്റെ കൂടെയാണ് എല്ലാ സ്ഥലത്തും പാര വെക്കുന്ന. CPM ഇത്തവണ ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നതിന് മുമ്പ് വലിയ സ്വാധീനമുള്ളൊരു പാർട്ടിയായിരുന്നു CPM ഇവിടെ ഉള്ളത്. സുന്ദരയെ അടക്കമുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ യെച്ചൂരിയുടെ അടക്കമുള്ള നേതാക്കന്മാർ ഈ സംസ്ഥാനത്ത് നിന്നാണുള്ളത്. നമുക്കറിയാം നക്സലൈറ്റ് പ്രസ്ഥാനങ്ങൾ വലിയധികം ശക്തി പ്രാപിച്ചിരുന്ന, അല്ലെ, മാവോയിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ശക്തിയുള്ള സംസ്ഥാനം തന്നെയാണ് തെലങ്കാന. എന്നാൽ BRS വന്ന ശേഷം ധാരാളം ഈ തരം സംഘടനകൾ ഇല്ലാതാവുകയും BRS ലയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവരെല്ലാവരും ഈ BRS ചന്ദ്രശേഖർ റാവുമായി തെറ്റിപ്പിരിഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ഇത്തവണ കോൺഗ്രസ് അധികാരം കൊണ്ടുപോകുമെന്നുള്ള വാർത്തകളാണ് വരുന്നത്. 119 സീറ്റിൽ 70 സീറ്റിൽ കോൺഗ്രസ് അധികാരം പിടിച്ചെടുക്കുമെന്നാണ് DK ശിവകുമാർ ശക്തമായി പറഞ്ഞിട്ടുള്ളത്. അവിടെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അവസാന ഘട്ടത്തിൽ വലിയ തോതിൽ പ്രചരണമാണ് നടക്കുന്നത്. എന്നാൽ കേരളത്തിലെ കിറ്റക്സ് സാബു അവിടെ വരികയും കിറ്റക്സ് സാബു വലിയൊരു പ്രതീകമായി തീരുകയും വലിയ ബിസിനസ് സംരംഭങ്ങൾ കൊണ്ടുവന്നു എന്ന് പറയുന്നത് കിറ്റക്സ് സാബുവിനെ നിലനിർത്തിക്കൊണ്ട് 2000 പേർക്ക് ജോലി കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രചരണം തന്നെ ചന്ദ്രശേഖർ റാവു എന്ന മുഖ്യമന്ത്രി പ്രചരണത്തിന് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സവിശേഷത. എന്നാൽ കേരളവുമായി അഭിഷേക ബന്ധമുള്ള തെലങ്കാന ഇത്തവണ കോൺഗ്രസ് നേടുമോ ഇല്ലയോ എന്ന് 6:30 ശേഷമുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളിൽ തന്നെ നമുക്ക് പറയാൻ സൂചന കിട്ടും എന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെയുള്ള സർവേകളിലെല്ലാം തന്നെ കോൺഗ്രസ് മുന്നേറും, ഈക്വലാണ് എന്നുള്ള BRS ഈക്വലാണ് എന്നുള്ള നിലപാട് വന്നിരുന്നു. പിന്നീട് മാറി BJP 7, OYC 3, 7, അതേപോലെ കോൺഗ്രസ് 70-76 സീറ്റും, അതേപോലെ BRS 30-40 സീറ്റിലേക്ക് താഴേക്ക് പോയി പോകും എന്നുള്ള അവസ്ഥയാണ് ഇവിടെ ഉള്ളത് എന്നാണ് അവസാന ഘട്ടത്തിൽ വരുന്നത്. ഇതേപോലെ തന്നെയാണ് മധ്യപ്രദേശ്. മധ്യപ്രദേശിൽ ആകെ 230 സീറ്റിൽ 156-176 സീറ്റിൻ്റെ ഇടയിൽ കോൺഗ്രസ് നേടുമെന്നുള്ള ശക്തമായിട്ടുള്ള ഒരു സർവേ റിപ്പോർട്ടാണ് മുമ്പ് വന്നിട്ടുള്ളത്. അവിടെ അവസാന നിമിഷത്തിലുണ്ടായുള്ള അട്ടിമറികളെല്ലാം ആ കരിപട് സൂചിപ്പിക്കുന്ന, അവിടെ BJP ഉള്ളിൽ തന്നെയുള്ള വലിയ അടനപ്പിണക്കങ്ങളാണ് അവിടെ പാർട്ടിക്ക് ഏറ്റവും ക്ഷീണം ചെയ്തിട്ടുള്ളത്. ഭരണവിരുദ്ധ വികാരം തന്നെയാണ് അവിടെ ഉള്ളത്. കഴിഞ്ഞ തവണയും അവിടെ കോൺഗ്രസ് ആണ് ആദ്യം ജയിച്ചിരുന്നെങ്കിൽ പിന്നീട് കൂർമാറ്റമുണ്ടാക്കിയാണ് BJP അധികാരത്തിലെത്തിയത്. ഛത്തീസ്ഗഡിലെ മൊത്തം 70 സീറ്റാണുള്ളത്. അവിടെ 50-60 സീറ്റ് വരെ കോൺഗ്രസ് നേടുമെന്നുള്ള അവസാന റിപ്പോർട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. അവിടെ BJPയുടെ നില വളരെ മോശമാണ്. എന്നാൽ മിസോറാമിൽ അങ്ങനെയല്ല. മിസോറാമിൽ കോൺഗ്രസ് വലിയ തരത്തിലുള്ള പ്രചരണങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. BJP തീരെ ഇല്ല എന്ന് പറയാം. എന്നാൽ ആ മിസോറാം യൂണിയൻ, അവിടെ മിസോറാമുമായി ബന്ധപ്പെട്ട ചില ലിബറൽ സംഘടനകളാണ്, രണ്ട് സംഘടനകളാണ് പ്രധാനമായിട്ടുള്ളത് BJPയുടെ കൂടെ. എന്നാൽ ഈ അവസാന അട്ടിമറികളിൽ കോൺഗ്രസ് കൂട്ടുമുന്നണി വരുമെന്നുള്ള ഒരു കണക്കൂട്ടൽ തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇതേപോലെ തന്നെ രാജസ്ഥാനിലെ സ്ഥിതി, BJP അട്ടിമറി വിജയം നേടുമെന്നുള്ള വാർത്തകളാണ് വന്നിട്ടുള്ളത്. സച്ചിൻ പൈലറ്റും അതേപോലെ ഗെഹ്ലോട്ടും തമ്മിലുള്ള കോൺഗ്രസ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയെ ഗെഹ്ലോട്ടും തമ്മിലുള്ള യുദ്ധം മുറുകി നിൽക്കുന്ന സ്ഥലമാണ് രാജസ്ഥാൻ. ഇന്ന് എന്തായാലും വൈകുന്നേരത്തോടുകൂടി രാജസ്ഥാനിൽ ഉള്ള 190 സീറ്റുകളാണുള്ളത്. മിസോറാമിൽ 30 സീറ്റുകളാണുള്ളത്. അവസാനത്തെ നിലപാട് വിവരപ്രകാരം, ഏറ്റവും അവസാനം വരുന്ന റിപ്പോർട്ട് പ്രകാരം, ഇന്ന് 3 സംസ്ഥാനങ്ങളിൽ നിർബന്ധമായിട്ടും കോൺഗ്രസ് അധികാരത്തിൽ വരും. ഛത്തീസ്ഗഡും മധ്യപ്രദേശും അതേപോലെ തെലങ്കാനയും കോൺഗ്രസ് അധികാരത്തിൽ വരും.
രാജസ്ഥാനിലും മിസോറാമിൽ കോൺഗ്രസ് മുന്നണി കൂട്ടുകെട്ടും രാജസ്ഥാനിൽ ഒറ്റയ്ക്ക് ബി ജെ പി വിജയിക്കുന്നുള്ള സർവേ റിപ്പോർട്ടാണ്. ഇന്ന് വൈകുന്നേരം വരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ കൃത്യമായിട്ടുള്ള സൂചന നൽകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ 6:30 മുതൽ തന്നെ പുറത്തു വരും. ഈ 6:30 വരെ വരുന്ന കാര്യത്തിൽ കൃത്യമായിട്ടുള്ള സൂചനകൾ ഈ 5 സംസ്ഥാനങ്ങളെക്കുറിച്ചും വരും. എന്നിരുന്നാലും എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം പൂർണ്ണമായി ശരിയാവണമെന്നില്ല എന്നുള്ളതാണ് മുമ്പുണ്ടായിട്ടുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. എന്തായാലും വലിയ തോതിലുള്ള ഒരു അട്ടിമറികളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ലെങ്കിൽ കോൺഗ്രസ് വലിയ തോതിൽ മുന്നേറ്റം നടത്തും. അത് സെമി ഫൈനലാണ് ലോക്സഭാ ഇലക്ഷന് മുമ്പ്. അങ്ങനെ വന്നാൽ അടുത്ത ലോക്സഭാ ഇലക്ഷനിൽ തീർച്ചയായും നരേന്ദ്രമോദി വിഷമിക്കും. കാരണം കർണാടക അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. തെലങ്കാനയും കൂടി നഷ്ടപ്പെട്ടാൽ അത് സൗത്ത് ഇന്ത്യ കംപ്ലീറ്റ് കോൺഗ്രസിൻ്റെ കയ്യിലേക്ക് വരും. അത് തുടർന്നുള്ള കോൺഗ്രസിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് വളരെയധികം സഹായിക്കും. പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധി കേരളത്തിൽ വയനാട്ടിൽ മത്സരിക്കുമെന്നുള്ള കൃത്യമായ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. നന്ദി, നമസ്കാരം.